ഇന്ന് ഞാൻ ഇവിടെ അൽഫാം ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് കട്ടയില്ലാത്ത തൈരിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് വിനെഗറും കൂടി ചേർത്ത് മിക്സ് ചെയ്ത ശേഷം കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് മസാല തേച്ച് പിടിപ്പിക്കാം. കുറച്ച് മല്ലിയും ഉണക്കമുളകും നല്ല ജീരകവും വറുത്ത് പൊടിച്ചെടുത്ത് അതിലേക്ക് ഒരു കഷ്ണം തക്കാളി, സവാള, ചപ്പ് പുതിന, പച്ചമുളക്, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് അരച്ചുണ്ടാക്കിയ മസാലയാണിത്. ഇനി ഇതിന് മുകളിലേക്ക് ഈ മസാല തേച്ച് പിടിപ്പിച്ച് നമുക്ക് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനത് ഗ്രില്ലിലല്ല കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്, പാനിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഇനി ഇതിനൊരു സ്മോക്കി ഫ്ലേവർ കിട്ടാനായിട്ടൊരു പാത്രത്തിൽ കുറച്ച് തീക്കല്ല് ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് മൂടി വെച്ചാൽ നമ്മുടെ ടേസ്റ്റിയും വെറൈറ്റി ആയിട്ടുള്ള അൽഫാം ഇവിടെ റെഡി ആയി കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ഫ്രം ഷിനൂസ് കലവറ.